അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 18-ാമത്തെ അധ്യായം 25-ാമത്തെ ശ്ലോകം മുതൽ 34 കൂടിയുള്ള ശ്ലോകങ്ങൾ ഇപ്പോൾ പാരായണം ചെയ്ത് പരമപവിത്രയായ ആ പരമേശ്വരിയുടെ പാദാരവിന്ദങ്ങളിൽ ഭക്ത്യാദരപൂർവം സമർപ്പിക്കുന്നു. ശ്രീവ്യാസ ഉവാച. രഥാരൂഢ സമേധാവി യത്ര യാതി സുദർശന അക്ഷൗഹിണീ സമാവൃത്ത ഇവാഭാതി സ തേജസാ പ്രതാപോ മന്ത്രബീജസ്യ നാന്യ കശ്ചന ഭൂപതേ ഏവം വൈ ജപതസ്തസ്യ പ്രീതിയുക്തസ്യ സർവധാ സംപ്രാപ്യ സദ്ഗുരോർബീജം കാമരാജാഖ്യമദ്ഭുതം ജപേദ്യസ്തു ശുചിഃ ശാന്ത സർവാൻ കാമാനവാപ്നുയാൽ. ന തദസ്തി പൃഥിവ്യാം വാ ദിവി വാപി സുദുർലഭം പ്രസന്നായ ശിവായാശ്ച യദപ്രാപ്യം നൃപോത്തമാ. തേ മന്ദാസ്തേതി ദുർഭാഗ്യ രോഗൈസ്തേ സമഭിദ്രുതാ യേഷാം ചിത്തേ ന വിശ്വാസോ ഭവേദംബാർച്ചനാദിഷു
യാ മാതാ സർവദേവാനാം യുഗാദൗ പരികീർത്തിതാം ആദിമാതേതി വിഖ്യാത നാംനാ തേന കുരുദ്വഃ ബുദ്ധി കീർത്തിർധൃതിർലക്ഷ്മി ശക്തി ശ്രദ്ധാ മതി സ്മൃതി സർവേഷാം പ്രാണിനാം സാ വൈ പ്രത്യക്ഷം വൈ വിഭാസത്തെ ന ജാനന്തി നരായേ വൈ മോഹിതാ മായയാ കില ന ഭജന്തി കുതർക്കജ്ഞാ ദേവീം വിശ്വേശ്വരീം ശിവാം ബ്രഹ്മാ വിഷ്ണുസ്തഥാ ശംഭുർ വാസവോ വരുണോ യമഃ വായുരഗ്നി കുബേരശ്ച ത്വഷ്ടാ പൂഷാശ്വിനോ ഭഗ ആദിത്യാ വസവോ രുദ്രാ വിശ്വേ ദേവാ മരുദ്ഗണാ സർവേ ധ്യായന്തി താം ദേവീം സൃഷ്ടിസ്ഥിത്യന്തകാരിണീം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം തൃതീയ സ്കന്ധം 18-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകം മുതൽ 34 കൂടിയുള്ള ശ്ലോകങ്ങളാണ് ഇവിടെ ഭാഷാഗാനമായി മലയാള തർജ്ജമയായി നതോന്നതാവൃത്തത്തിൽ പാടി സമർപ്പിക്കുന്നത്. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. വ്യാസൻ പറഞ്ഞു, ബുദ്ധിമാനാം സുദർശനൻ തന്നൂടെ തേജസ്സിനാലെ അക്ഷൗഹിണി സഹിതനെന്ന പോൽ തോന്നിച്ചു. ജപിക്കുന്ന ദേവി ബീജമന്ത്രത്തിൻ്റെ പ്രഭാവം താൻ ജനമേ ജയാ നീ കേൾക്കൂ, മറ്റൊന്നുമല്ല. അത്ഭുതമാം കാമരാജം എന്ന മന്ത്രം ഗുരുവിൻ്റെ അനുജ്ഞയോടെ ജപിച്ചാൽ സർവകാമദം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അതിനാൽ ജഗദംബിക തന്നുടെ കാരുണ്യത്താലെ അപ്രാപ്യമായി 3 ലോകത്തിലൊന്നുമില്ല. അമ്മ പ്രസന്നയായാലോ എത്ര ദുർലഭമായതും അവനു സുലഭമാകും ദേവി കൃപയാൽ. ജഗദംബിക തന്നുടെ അർച്ചനയിൽ അവിശ്വാസി മന്ദനും മന്ദഭാഗ്യനും രോഗിയുമാകും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. യുഗാരംഭം മുതൽ തന്നെ സർവർക്കും ജനനിയായി ആദിമാതാവെന്ന പേരിൽ പ്രസിദ്ധയായി. ആ ദേവിയോ ബുദ്ധി കീർത്തി
ധൃതി, ലക്ഷ്മി, ശക്തി, ശ്രദ്ധ, മതി, സ്മൃതി ഭാവങ്ങളിൽ പ്രത്യക്ഷമല്ലോ. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ഇതറിയാത്തവനുടെ ബുദ്ധിമായ മോഹിതം താൻ, ഇതിനാൽ ശിവയെ അവൻ ഉപാസിക്കില്ല. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബ്രഹ്മാ, വിഷ്ണു, ശിവൻ, ശക്രൻ, യമൻ, വായു, അഗ്നി, ഭഗൻ, വരുണൻ, കുബേരൻ, ത്വഷ്ടാ, പൂഷാവശ്വനി, ആദിത്യൻ, വസുക്കൾ, രുദ്രർ, വിശ്വേദേവ, മരുത്തുക്കൾ, ആ ദേവിയെ ഭക്തിയോടെ ഉപാസിക്കുന്നു. ആ ദേവിയെ ഭക്തിയോടെ ഉപാസിക്കുന്നു. ശ്രീദേവിയെ ഭക്തിയോടെ ഉപാസിക്കുന്നു. ആ ദേവിയെ ഭക്തിയോടെ ഉപാസിക്കുന്നു. അമ്മേ ദേവി, അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. അമ്മേ ശരണം. ദേവി ശരണം. ലക്ഷ്മി ശരണം. ഭദ്രേ ശരണം. വാണി ശരണം. കാളി ശരണം. ഭദ്രകാളി ശരണം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ ജഗദംബികായൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവി നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു ഞാനംബികേ. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു ഞാനാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാൻ എന്ന അക്ഷരപൂജ ഇന്ന് 257 ദിവസത്തിലേക്ക് എത്തുമ്പോൾ ദേവി ഭാഗവതം 18 അധ്യായത്തിൽ 25 ശ്ലോകം മുതൽ 34 കൂടിയുള്ള 10 ശ്ലോകങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തതും അതേപോലെ തന്നെ ഭാഷാഗാനമായി വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിൽ പാടി സമർപ്പിച്ചതും. വേദവ്യാസൻ്റെ വാക്കുകളിലൂടെയാണ് ഇന്ന് നാം പാരായണം ആരംഭിച്ചത്. വ്യാസൻ പറയുന്നു: രഥാരൂഢ സമേധാവി എത്രയാതി സുദർശന, അക്ഷൗഹിണീ സമാവൃത്ത ഇവാഭാതി സതേജസ. ഇവിടെ ആ ബുദ്ധിമാനായ സുദർശന രാജകുമാരൻ, മേധാവി സുദർശന, രഥാരൂഢ, രഥത്തിലേറി
എവിടേക്ക് പോകുന്നുവോ അവിടെയൊക്കെ അക്ഷൗഹിണീ സമാവൃത്തായി വാഭാതി സ തേജസ, അദ്ദേഹത്തിൻ്റെ തേജസ് കൊണ്ട് ഒരു അക്ഷൗഹിണീ സൈന്യത്തോടു കൂടിയാണ് വന്നേക്കണത് എന്ന് ആളുകൾക്ക് തോന്നും. അങ്ങനെ ഒരു പ്രതീതി ഉണ്ടായി. ഏതാപോ മന്ത്രബീജസ്യാനാന്യ കശ്ചന ഭൂപതേ. ജനമേജയ, വേദവ്യാസം പറയുകയാണ് ഇതിന് കാരണം എന്താ? മറ്റൊന്നുമല്ല, പ്രതാപോ മന്ത്രബീജസ്യ, മന്ത്രബീജത്തിൻ്റെ ആ ബീജമന്ത്രത്തിൻ്റെ പ്രഭാവം ഒന്നുകൊണ്ട് മാത്രമാണ്, അല്ലാതെ മറ്റൊരു കാരണവുമില്ല. ഏവം വൈ ജപതസ്തസ്യ പ്രീതിയുക്തസ്യ സർവധ, പ്രീതിപൂർവം ജപിക്കുന്ന ആ ബീജമന്ത്രത്തിൻ്റെ പ്രഭാവം ഒന്നുകൊണ്ട് മാത്രം ആണ് അദ്ദേഹത്തെ ഇങ്ങനെ ആളുകൾക്ക് തോന്നുന്നത് എന്ന്. സംപ്രാപ്യ സദ്ഗുരോർബീജം കാമരാജാഖ്യമത്ഭുതം. കാമരാജം എന്ന് അറിയപ്പെടുന്ന അത്ഭുതകരമായിരിക്കുന്ന ഈ ബീജമന്ത്രം സംപ്രാപ്യ സദ്ഗുരോർ, ഒരു സദ്ഗുരുവിൽ നിന്നും അതിനെ നേടി, ജപേദ്യസ്തു ശുചി ശാന്ത സർവാൻ കാമാനവാപ്നുയാൽ, ശാന്തചിത്തനായി ശുദ്ധിയോടുകൂടി ജപിക്കുന്നവർ, ഗുരുവിൻ്റെ അനുഗ്രഹത്തോടുകൂടി ജപിക്കുന്നവൻ തീർച്ചയായും സർവകാമങ്ങളും നേടും. സർവാൻ കാമാനവാപ്നുയാൽ ന തദസ്തി പൃഥിവ്യാം വാ ദിവിവാപി സുദുർലഭം പ്രസന്നായ ശിവായാശ്ച യദപ്രാപ്യം നൃപോത്തമ. ഹേ രാജശ്രേഷ്ഠ, ജനമേജയനോട് പറയുകയാണ്, ജഗദംബികയുടെ കൃപ കൊണ്ട് പ്രസന്നായ ശിവായാശ്ച, ആ ദേവിയുടെ മംഗളസ്വരൂപിണിയായ ഭഗവതിയുടെ കൃപ കൊണ്ട് അപ്രാപ്യമായിട്ട് ഒന്നും തന്നെ ന തദസ്തി പൃഥിവ്യാം വാ ദിവിവാപി, ഭൂമിയിലോ സ്വർഗത്തിലോ ഉണ്ടായിരിക്കില്ല. എത്ര ദുർലഭമായിട്ടുള്ള വസ്തുവും സുലഭമായിട്ട് തീരണു ദേവിയുടെ കൃപയുണ്ടെങ്കിൽ. അപ്പോൾ ആ ഭഗവതി നമ്മളിൽ സന്തോഷിക്കണം, പ്രസന്നയാവണം എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ദേവി സന്തോഷിച്ചാൽ ഈ ലോകത്ത് ആ ഉപാസകന്, ദേവിയുടെ ഭക്തന് എന്തും കിട്ടുക തന്നെ ചെയ്യും. വേദവ്യാസൻ ജനമേജയനോട് ഉറപ്പിച്ച് പറയുന്നു. തേ മന്ദാസ്തേ അതിദുർഭാഗ്യ രോഗൈസ്തേ സമഭിദ്രുത യേഷാം ചിത്തേ ന വിശ്വാസോ ഭവേദംബാർച്ചനാദിഷു. ആരുടെ മനസ്സിലാണോ ഈ ജഗദംബികയുടെ അർച്ചനാദി കാര്യങ്ങളിൽ, പൂജ, ജപം, ധ്യാനം, അർച്ചന, അല്ലേ, ഇതിൽ തീരെ വിശ്വാസമില്ലാതെ പോകുന്നത്, യേഷാം ചിത്തേന വിശ്വാസോ, ആരുടെ മനസ്സിലാണോ ഈ വിശ്വാസമില്ലാതിരിക്കുന്നത്, അവർ തേ മന്ദാസ്തേ അതിദുർഭാഗ്യ, അവർ ബുദ്ധി കെട്ടവരും ഭാഗ്യം കെട്ടവരും, അതേപോലെ തന്നെ രോഗൈസ്തേ, മഹാരോഗങ്ങളാൽ പീഡിതരുമായിരിക്കും. സമഭിദ്രുത യാ മാതാ സർവദേവാനാം യുഗാദൗ പരികീർത്തിത ആദിമാതേതി വിഖ്യാത നാമ്നാതേന കുരുദ്വഹ. ഹേ കുരുനന്ദന, ജനമേജയ, ആരാണോ യുഗാരംഭം മുതൽ സർവദേവന്മാരുടെയും ജനനിയായി, എല്ലാവരുടെയും അമ്മയായി, അതുകൊണ്ട് തന്നെ ആദിമാതാ എന്ന നാമം കൊണ്ട് പ്രസിദ്ധയായിരിക്കുന്നത്, ആ പ്രകീർത്തിക്കപ്പെടുന്നത് ആ ഭഗവതി ബുദ്ധി, കീർത്തി, ധൃതിർ, ലക്ഷ്മി, ശക്തി, ശ്രദ്ധ, മതി, സ്മൃതി, സർവേഷാം പ്രാണിനാം സാ വൈ പ്രത്യക്ഷം വൈ വിഭാസത്തെ. ആ ഭഗവതി തന്നെയാണ് സകല പ്രാണികളുടെയും അഭ്യുന്നതിക്ക് വേണ്ടി, അവരുടെ ഉയർച്ചയ്ക്ക് വേണ്ടി ബുദ്ധി, കീർത്തി, ധൃതി, ലക്ഷ്മി, ശക്തി, ശ്രദ്ധ, മതി, സ്മൃതി എന്നിങ്ങനെയുള്ള 8 ഭാവങ്ങളിൽ പ്രത്യക്ഷമായി മിന്നിത്തിളങ്ങുന്നതും ആ ജഗജ്ജനനി തന്നെയാണ്, ആ ആദിമാത തന്നെയാണ്. ന ജാനന്തി നരായേ വൈ മോഹിത മായയാ കില ന ഭജന്തി കുതർക്കജ്ഞാ ദേവീം വിശ്വേശ്വരീം ശിവാം. ആരാണോ ഇത് അറിയാതിരിക്കുന്നത്, അവരുടെ ബുദ്ധി
എന്താണ്? മായ കൊണ്ട് മോഹിപ്പിക്കപ്പെട്ടിരിക്കുന്നു, അല്ലെങ്കിൽ മോഹിതമായിരിക്കുന്നു. അതുകൊണ്ട് അവർ എന്തു ചെയ്യും? കുതർക്കജ്ഞ, വാദവിവാദാദികളിൽപ്പെട്ട് വിശ്വത്തെ മുഴുവൻ ശാസിക്കുന്ന വിശ്വേശ്വരിയും ശിവാം ദേവിയും മംഗളസ്വരൂപിണിയായിരിക്കുന്ന ആ ദേവിയെ ഉപാസിക്കുന്നില്ല, ജഗദംബികയെ വേണ്ട പോലെ ഉപാസിക്കില്ല. ബ്രഹ്മ വിഷ്ണുസ്തഥാ ശംഭുർ വാസവോ വരുണോ യമ വായുരഗ്നി കുബേരശ്ച ത്വഷ്ടാ പൂഷാശ്വിനോ ഭഗ ആദിത്യോ വസവോ രുദ്ര വിശ്വേ ദേവാ മരുദ്ഗണ സർവേ ധ്യായന്തി താം ദേവീം സൃഷ്ടിസ്ഥിത്യന്തകാരിണിം. ബ്രഹ്മാവ്, വിഷ്ണു, അതേപോലെ തന്നെ ശംഭു മഹാദേവൻ, വാസവോ വരുണോ യമ, വാസവെന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ, വരുണൻ യമൻ, വായു, അതേപോലെ അഗ്നി, കുബേരൻ, ത്വഷ്ടാവ്, പൂഷാവ്, അശ്വിനി ദേവന്മാര്, നാസത്യന്മാരെന്നറിയപ്പെടുന്ന അശ്വിനി ദേവന്മാര്, ഭഗൻ, പിന്നെയോ ആദിത്യൻ, വസവോ രുദ്ര വസുക്കള്, അതേപോലെ അഷ്ടവസുക്കളും ഏകാദശ രുദ്രന്മാരും, വിശ്വേദേവകള്, അതേപോലെ മരുദ്ഗണങ്ങൾ. അങ്ങനെ ഇവരൊക്കെ തന്നെ, എന്നിവരെല്ലാവരും സൃഷ്ടിസ്ഥിത്യന്തകാരിണിം, സൃഷ്ടി സ്ഥിതി സംഹാരം, സൃജതി അവതി അത്തി എന്നാണ് പറയുക. സൃഷ്ടിക്കുക, സംരക്ഷിക്കുക, സംഹരിക്കുക. അപ്പൊ സൃഷ്ടിസ്ഥിതി സംഹാരകാരിണിയായിരിക്കുന്ന താം ദേവീം, ആ ദേവിയെ തന്നെ സദാ ഉപാസിച്ചു കൊണ്ടിരിക്കണു. അതുകൊണ്ട് ആ ദേവിയെ ഉപാസിക്കുകയാണ് വേണ്ടത്. ഗുരുവിൻ്റെ ഉപദേശത്തോടുകൂടി വളരെ വിശേഷമായിരിക്കുന്ന കാമരാജം എന്നുള്ള ബീജമന്ത്രത്തെ ജപിച്ചും കൊണ്ട് ആ ഭഗവതിയെ ഉപാസിച്ചാൽ ജനമേജയ എല്ലാ ആഗ്രഹങ്ങളും സാധിക്കും, സർവകാമങ്ങളും നടപ്പിലാവും എന്ന് വേദവ്യാസൻ പറയുന്ന 34-ാമത്തെ ശ്ലോകത്തോടുകൂടി നമ്മൾ ഇന്ന് സമർപ്പിക്കുകയാണ്. നാളെ 35 മുതൽ 45 വരെയുള്ള ശ്ലോകങ്ങളെ അനുസ്മരിക്കാം. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവീ ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ, ആരതിയൊഴിയുന്നു.
അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ, കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു, അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു, ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി, ജയ ജഗദീശ്വരിയേ, ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ, ജയ ജഗദീശ്വരിയേ അമ്മേ, ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ. സർവേ സന്തു നിരാമയാഃ. സർവേ ഭദ്രാണി പശ്യന്തു. മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.